ഡി ഡി കിസാൻ ചാനലിന്റെ മഹിളാ പുരസ്കാർ റിയാലിറ്റി ഷോ ക്ഷണപത്രം ശ്രീമതി രേഖയ്ക്ക് നൽകി. സംസ്ഥാനത്തുണ്ടായ മഹാപ്രളയം കണക്കിലെടുത്ത് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും കർഷകർ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നെടുത്ത കാർഷിക വായ്പകൾ, വിദ്യാഭ്യാസ വായ്പകൾ ഉൾപ്പെടെയുള്ള എല്ലാ വായ്പകൾക്കുമുള്ള ജപ്തി നടപടികൾക്ക് 2018 ഒക്ടോബർ 12 ഉത്തരവായി. മഹിളാ കാർഷിക സംരംഭകർക്കു വേണ്ടി ഡി ഡി കിസാൻ ചാനൽ സംഘടിപ്പിക്കുന്ന മഹിളാ പുരസ്കാർ 2018 റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത 3 വനിതകളൊരാളാണ് അക്വാപോണിക് സംരംഭക കോഴിക്കോട് ഫറൂഖ് സ്വദേശി ശ്രീമതി രേഖ ജി. റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നതിനുള്ള ഡി ഡി കിസാൻ ചാനലിന്റെ ക്ഷണപത്രം ഇന്നലെ ശ്രീമതി രേഖയുടെ വസതിയിൽ ചേർന്ന ചടങ്ങിൽ വെച്ച് കൈമാറുകയുണ്ടായി. ഒരു റിപ്പോർട്ട്. ദൂരദർശന്റെ കിസാൻ ചാനൽ ഇന്ത്യൻ കാർഷിക ഗവേഷണ കൌൺസിലുമായി ചേർന്ന് രാജ്യത്തെ മികച്ച വനിതാ കർഷകരെ കണ്ടെത്തുന്നതിനായി സംഘടിപ്പിക്കുന്ന ദി ഡി കിസാൻ മഹിളാ പുരസ്കാർ 2018 റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നതായി കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 3 വനിതകളിൽ ഒരാളാണ് കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് കോളേജിന് സമീപമുള്ള ചുള്ളുപറമ്പിൽ രശ്മി വൈലാശ്ശേരിയുടെ പത്നിയായ രേഖ ജി. ഇതിലേക്കായുള്ള ക്ഷണപത്രം തിരുവനന്തപുരം ദൂരദർശൻ കാർഷിക വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ കെ കെ ശിവാനന്ദൻ ഇന്നലെ രേഖയുടെ വസതിയിലെത്തി കൈമാറി. കോഴിക്കോട് ജില്ലാ കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷീല എസ്, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് എക്സ്റ്റൻഷൻ ഓഫീസർ ഫൈസൽ, പെരുവണ്ണാമൂഴി കൃഷി വിജ്ഞാന കേന്ദ്രം ഫിഷറീസ് സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ബി പ്രദീപ് തുടങ്ങിയവർ രേഖയ്ക്ക് ആശംസകൾ അർപ്പിക്കാൻ എത്തി. ഗണിതശാസ്ത്രത്തിൽ ബിരുദവും കമ്പ്യൂട്ടർ ഡിപ്ലോമയും നേടിയ ശേഷം ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പർ ജോലി രാജിവെച്ച ശേഷം 2014 മുതൽ രേഖ അക്വാപോണിക്സ് ഫാമും ഫാം കൺസൾട്ടൻസിയും അക്വാപോണിക്സ് പരിശീലനവും നൂതനമായ സാങ്കേതിക അറിവും ശാസ്ത്രീയമായ കൃഷിപാഠവും നിരന്തര നിരീക്ഷണവും ആവശ്യമുള്ള അത്യാധുനിക കൃഷിരീതിയാണ് അക്വാപോണിക്സ്. കുറഞ്ഞ സ്ഥലം ഉപയോഗപ്പെടുത്തി പരമാവധി മത്സ്യ പച്ചക്കറി ഇനങ്ങൾ കൃഷി ചെയ്യുന്ന രീതിയാണ് ഇത്. പലരും തുടങ്ങി പരാജയപ്പെട്ട ഈ സംരംഭത്തിൽ വിജയം കണ്ടെത്തിയ അപൂർവം വനിതകളിൽ ഒരാളാണ് ശ്രീമതി രേഖ. ഇവിടെ സ്വന്തം വീടിനോട് ചേർന്നുള്ള 4 സെന്റ് സ്ഥലത്തിൽ 1 സെന്റിൽ കുളവും 3 സെന്റിൽ പച്ചക്കറിയും വിളയിക്കും. 10 ലക്ഷത്തിലധികം മുടക്കു മുതലിൽ തുടങ്ങിയ സംരംഭം ആദ്യകാലത്ത് നഷ്ടമായിരുന്നെങ്കിലും സ്വപ്രയത്നത്താലും വിദഗ്ധരുടെ ഉപദേശത്താലും ഇന്ന് ലാഭകരമായി പ്രവർത്തിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹായവും സഹകരണവും ഭർത്താവ് രശ്മിക്കയുടെ പ്രോത്സാഹനവും ഈ വിജയത്തിന് പിന്നിലുണ്ടെന്ന് രേഖ ദൂരദർശനോട് പറഞ്ഞു. ആശംസകൾ അർപ്പിക്കാൻ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥരും എത്തി. ഡോക്ടർ പ്രദീപ് ബി, കെ വി കെ, പെരുവണ്ണാമൂഴി. ഏത് ക്രൈസിസ് വരുന്നു അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് രേഖ മുന്നോട്ട് വരുന്നത്. അപ്പൊ എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട് രേഖ ഈ റിയാലിറ്റി ഷോയില് വിജയിക്കും. എല്ലാവരും ആശംസകളും രേഖയ്ക്ക് നേരുന്നു. ഷീല എസ്, ഡെപ്യൂട്ടി ഡയറക്ടർ കൃഷി വകുപ്പ് കോഴിക്കോട്. വനിതാ കർഷകർക്കുള്ള റിയാലിറ്റി ഷോയില് അതിന്റെ ഫൈനൽ വരെ എത്തി എന്ന് അറിയുമ്പോൾ വളരെ സന്തോഷം. രേഖയ്ക്ക് എല്ലാവിധ ആശംസകളും ഡിപ്പാർട്ട്മെന്റിന്റേതായും ഞാൻ അറിയിക്കും. ഫൈസൽ എം, ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ കോഴിക്കോട്. മത്സ്യവകുപ്പ് അക്വാപോണിക്സ് പദ്ധതി ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ എല്ലാ പരീക്ഷണ ഘട്ടങ്ങളും അതിന്റെ ബുദ്ധിമുട്ടുകളും സഹിച്ച് വന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദൂരദർശൻ നടത്തുന്ന ദേശീയ മഹിളാ റിയാലിറ്റി ഷോയിൽ എല്ലാ വിജയാശംസകളും നേരുന്നു. വേനൽക്കാലത്ത് ജലലഭ്യത നന്നേ കുറവായ ഈ പ്രദേശത്ത് ജലം ആവശ്യമുള്ള അക്വാപോണിക്സ് കാർഷിക രീതി വിജയകരമായി പ്രാവർത്തികമാക്കുകയും ഈ രംഗത്ത് കടന്നു വരുന്നവർക്ക് തന്റെ ആശയങ്ങൾ പകർന്നു നൽകുകയും ചെയ്തു പോരുന്നു. അക്വാപോണിക്സ് സംരംഭകർക്ക് ഒരു മാതൃകയെ മാറിയിരിക്കുന്നു ഇന്ന് രേഖ ജി. ഡൽഹിയിൽ നടക്കുന്ന റിയാലിറ്റി ഷോയിൽ കുടുംബസമേതം പങ്കെടുക്കാൻ തയ്യാറെടുക്കുകയാണ് രേഖയും ഭർത്താവ്.